வாசனம் தியானிக்கும் போதயம் ஆஸ்வசிக்கும் ഇത്രയും സ്നേഹമുള്ള മത്തായി അച്ഛൻ, കൊച്ചമ്മമാരെ, സ്നേഹമുള്ള മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, ബഹുമാനപ്പെട്ട കൊറപ്പിസ്കോപ്പ അച്ഛന് പറഞ്ഞ നല്ല വാക്കുകൾക്കായിട്ട് ഒത്തിരി നന്ദി. എനിക്ക് തോന്നുന്നത് അമേരിക്കയുടെ പ്രദേശത്ത് കഴിഞ്ഞ വലിയ നോമ്പിനോടനുബന്ധിച്ച് അറ്റ്ലാന്റ ഭാഗത്ത് ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ്റെ ദേവാലയത്തിൽ ശുശ്രൂഷിപ്പാനായിട്ട് ഒരവസരം ലഭിച്ചു. അച്ഛന് പല പ്രാവശ്യം എന്നോട് പറഞ്ഞു അച്ഛന് വിളിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിനൊരവസരം ഒരുക്കി തന്നതിനായി അച്ഛനെ നന്ദിയോടെ ഓർക്കുകയും ഇന്ന് ഇവിടെ നമ്മുടെ കൂട്ടായ്മയിൽ ഒരുമിച്ച് ചേർന്ന് വന്ന് നമ്മുടെ കർത്താവിനെ സ്തുതിക്കുവാൻ ദൈവം തമ്പുരാൻ തന്ന ഈ വലിയ കൃപയ്ക്കായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുക. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ ഞാൻ കർണാടകത്തിൽ മംഗലാപുരത്തിനടുത്ത് ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ മാതാപിതാക്കള് നെരണം ഭാഗത്തു നിന്ന് വന്നിട്ട് 78 വർഷങ്ങൾ കഴിഞ്ഞു. ആദ്യകാല കുടിയേറ്റ ആളുകളിൽ ഒരാളാണ്. തക്സ മലയാളത്തിലാണ് ഞാൻ കുർബാന ചൊല്ലുന്നത്. കർണാടക ഭാഷ എനിക്ക് അറിയത്തുള്ളൂ എങ്കിൽ തന്നെയും മലയാളം വായിക്കാൻ എഴുതാൻ അറിയത്തില്ലെന്നേ ഉള്ളൂ. മലയാളം എന്തു വേണേലും വായിക്കാം. എൻ്റെ കഴിഞ്ഞ ഇടയ്ക്ക് ഡഹാലസി ഞാൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ അസിസ്റ്റൻ്റായിട്ട് ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട രഞ്ജനച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛൻ്റെ പ്രസംഗം കോപ്പി അടിക്കാൻ സാധിക്കത്തില്ലെന്നു. കാരണം ഞാൻ എഴുതുന്നത് കർണാടകത്തിലാണ്. അച്ഛൻ പറഞ്ഞു ഒരു രക്ഷയില്ല, നോക്കിയിട്ട് ഒന്ന് കോപ്പി അടിക്കാമെന്ന്. പ്രിയമുള്ളവര്, ദൈവം തമ്പുരാൻ ഇത്രത്തോളം നടത്തി 33 വർഷമായി വൈദിക ശുശ്രൂഷയിലേക്ക് വന്നിട്ട്. ഞാൻ കർണാടകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ശുശ്രൂഷ ചെയ്തിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ മലബാർ ഭാഗത്ത് ഒക്കെയും ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം അവസരം ഒരുക്കി. അമേരിക്കയുടെ പ്രദേശത്തേക്ക് ആദ്യമായിട്ടാണ് കടന്നു വരുന്നത്. ഏതാണ്ട് 5 ആകാൻ ഇനി ഒരു 5-6 കൂടി കഴിഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് ഏപ്രിൽ മാസത്തോടുകൂടി മടങ്ങിപ്പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നു. 2 മക്കളാണുള്ളത്. മൂത്ത മോനെ, ഇടയുടെ മകൾ, രണ്ടുപേരും പഠിച്ചുകൊണ്ടിരിക്കുന്നു. മോൻ്റെ പഠിത്തം തീർന്നു, മകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയും ദൈവം തമ്പുരാൻ അത്ഭുതകരമായിട്ട് ഞങ്ങളെ നടത്തുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ കടന്നു വരുവാനും ദൈവം തമ്പുരാൻ തന്ന കൃപയ്ക്കായി ദൈവത്തെ മുന്നമേ സ്തുതിക്കുക. നാം വായിച്ചു കേട്ടതായ വേദവാക്യം അത് ഏത് പുസ്തകത്തിൽ നിന്നായിരുന്നു എന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഉത്തമഗീതത്തിൽ നിന്നാണ്. ഉത്തമഗീതം
അഞ്ചാം അധ്യായം അതിന്റെ ഒമ്പതാമത്തെ വാക്യം നമ്മുടെ ചിന്തയ്ക്കായിട്ട് എടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഉത്തമഗീതം അഞ്ചാം അധ്യായം അതിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്, സ്ത്രീകളിൽ അതിസുന്ദരിയായുള്ളവേ, നിന്റെ പ്രിയന് മറ്റ് പ്രിയന്മാരെക്കാൾ എന്ത് വിശേഷതയുള്ളു? നീ ഇങ്ങനെ ഞങ്ങളോട് ആണയിടേണ്ടതിന് നിന്റെ പ്രിയന് മറ്റു പ്രിയന്മാരെക്കാൾ എന്ത് വിശേഷതയുള്ളു? പ്രിയ ദൈവമക്കളെ, വലിയ ലൈബ്രറികളിൽ പലപ്പോഴും ഇങ്ങനെ ഒരു വാക്യം എഴുതി വെക്കാറുണ്ട്, മിസ്പ്ലേസ്ഡ് ബുക്ക് ഈസ് ലോസ്റ്റ് എന്ന്. ഇത് ലൈബ്രറിയുടെ ഒരു നിയമമാണ്. തെറ്റായ സ്ഥലത്ത് ഇരിക്കുന്ന പുസ്തകം നഷ്ടപ്പെട്ടതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. വലിയ ലൈബ്രറികളിൽ പുസ്തകങ്ങൾ വെറുതെ കൊണ്ടുവന്ന് വെക്കാറില്ല. അതിൻ്റെ സബ്ജക്റ്റ്, ഓതർ, ടൈറ്റില് ആധാരമാക്കി ഓരോ ബുക്കിനും ഒരു കോഡ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ബുക്കുകൾ ആവശ്യമുള്ളവർ ലൈബ്രറിയുടെ മുമ്പിലുള്ളതായ കാറ്റലോഗ് പരിശോധിച്ച് അതിലെ കോഡ് നമ്പർ കണ്ടുപിടിച്ചാൽ നിമിഷ നേരം കൊണ്ട് അവരാവശ്യപ്പെടുന്ന സബ്ജക്റ്റിൻ്റെ ബുക്ക് അവർക്ക് വീണ്ടെടുക്കാവുന്നതാണ്. എന്നാൽ ചില അതിവിദഗ്ധന്മാരൊരു കാര്യം ചെയ്യാറുണ്ട്, ചില പുസ്തകങ്ങൾ അവരെടുത്തിട്ട് വേറെ ഏതെങ്കിലും ഒരു ഷെൽഫിൽ പുസ്തകങ്ങളുടെ ഇടയ്ക്ക് അവർ വയ്ക്കും. അത് ആ വെച്ച ആളിനല്ലാതെ മറ്റേ ആർക്കും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് അതിന് മിസ്പ്ലേസ്ഡ് ബുക്ക് ഈസ് ലോസ്റ്റ് എന്ന് പറയുന്നത്. അത് ശ്രദ്ധിക്കപ്പെടാത്ത പുസ്തകമായി മാറ്റപ്പെടും. ഇത് ലൈബ്രറിയുടെ ഒരു നിയമം മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ നിയമം കൂടെയാണ്. തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും ഓരോ സ്ഥലത്ത് ആക്കി വെച്ചിട്ടുണ്ട്. തമ്പുരാന് നമ്മയെ പറ്റി ഓരോരുത്തരെയും പറ്റി ഓരോ പദ്ധതികളുണ്ട്. ഇന്ത്യയുടെ പല ഭാഗത്തായിരുന്ന നമ്മെ ഓരോരുത്തരെയും അവിടെ നിന്ന് കൊണ്ടുവന്ന നല്ല വളമുള്ള, നല്ല നീരുറവുള്ള അമേരിക്കയുടെ ഈ പ്രദേശത്ത് നട്ടിരിക്കുന്നത് സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കുവാൻ, ആ ഫലം ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ നൽകപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുക. നാം ആയിരിക്കേണ്ട സ്ഥലത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോയി നമ്മുടെ ലക്ഷ്യം മാറിപ്പോകുമ്പോൾ നാം മിസ്പ്ലേസ്ഡ് ബുക്കായിട്ട് അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ട ബുക്കായിട്ട് മാറ്റപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു. സങ്കീർത്തനക്കാരൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപിയുടെ വഴിയില് നിൽക്കാതെയും പരിഹാസിയുടെ ഇരിപ്പടത്തില് ഇരിക്കാതെയും എന്ത് ചെയ്യണം? യഹോവയുടെ ന്യായ പ്രമാണത്തെ രാവകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറയുന്നു. നമ്മെ ഓരോരുത്തരെയും ദൈവം തമ്പുരാൻ വിളിച്ച് വേർതിരിച്ച് ഓരോ സ്ഥലത്താക്കിയിട്ടുണ്ട്. നമ്മിൽ നിന്ന് ദൈവം ഓരോന്നും നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിപ്പാൻ, ദൈവിക പ്രകാശം മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുവാൻ, ഞാനാകുന്ന ദീപത്തിൽ നിന്ന് മറ്റുള്ളവരെ വെളിച്ചം കത്തിച്ചെടുക്കുവാൻ ഞാനായിത്തീരുമ്പോൾ അത് പ്രകാശമായി, അത് ക്രിസ്തുവിൻ്റെ മറ്റൊരു രൂപമായി മാറ്റപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ ക്രൈസ്തവ ജീവിതം യാഥാർത്ഥ്യമായി മാറ്റപ്പെടുക. ഞാൻ പലപ്പോഴും ഓർമ്മിക്കുന്ന ഒരു കാര്യമുണ്ട്, പൂണുനൂലിട്ട് പൂജ ചെയ്യുന്നവൻ അവനൊരു ബ്രാഹ്മണനാണ് എന്ന് പറയാൻ സാധ്യമല്ല. ബ്രാഹ്മണൻ എന്ന വാക്കിന് സംസ്കൃതത്തിൽ ഒരു പാഠം കൊടുക്കുന്നുണ്ട്, ബ്രഹ്മജ്ഞാനേ ഇതി ബ്രാഹ്മണ എന്ന. അഖിലാണ്ടങ്ങളുടെ ഉടയവനായ ബ്രഹ്മനെ കുറിച്ച് ജ്ഞാനം സമ്പാദിച്ചവൻ ആരാകുന്നുവോ അവനാണ് ബ്രാഹ്മണൻ. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ മാമോദീസ തൊട്ടിയിൽ മാമോദീസ ഏറ്റ് പള്ളി രജിസ്റ്ററിൽ പേരെഴുതിയത് കൊണ്ട് അവനൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി മാറ്റപ്പെടുന്നില്ല. ക്രിസ്തു ആരുടെ ഉള്ളിലുണ്ടോ അവനാണ് ക്രിസ്ത്യാനി. ക്രിസ്തു ഉള്ളിലുള്ളപ്പോൾ അത് ജീവിതത്തിൽ പ്രതിബിംബിച്ച് കാണും. അവൻ്റെ ജീവിതം, അവൻ്റെ പ്രവർത്തനങ്ങൾ,
ക്രൈസ്തവ ജീവിതത്തിന് മൂല്യത നൽകിക്കൊണ്ടിരിക്കുക. അവിടാണ് ക്രൈസ്തവത്വം യഥാർത്ഥ ക്രിസ്ത്യാനിയെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്. അല്ലാത്തവരൊക്കെയും വെള്ളിക്കോലിന് തുല്യമായി മാറ്റപ്പെടുക. വെള്ളിക്കോലെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വെള്ളിയുടെ അംശം അതിൻ്റെ പരിസരത്ത് പോലും പോയിട്ടില്ല. ഇതുപോലെയാണ് ക്രിസ്ത്യാനി എന്ന് പറയപ്പെടുന്ന നാം ഓരോരുത്തരും പലപ്പോഴും നാം ആയിരിക്കുന്ന ഓരോ ഇടങ്ങളിലും എന്ന നമ്മെക്കുറിച്ച് നാം തന്നെ ചിന്തിക്കണം. പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, നാം വായിച്ചു കേട്ടതായ വേദഭാഗം അത് ഉത്തമഗീതത്തിൽ നിന്ന ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ എഴുതിയതായ ഒരു ചെറിയ പുസ്തകം, 8 അധ്യായം, എത്ര വാക്യമുണ്ടെന്നറിയാം? 117 വാക്യങ്ങൾ മാത്രമുള്ള ചെറിയ ഒരു പുസ്തകം. പലപ്പോഴും ഈ പുസ്തകം വായിക്കാൻ പലപ്പോഴും നമ്മൾ മടി കാണിക്കാറുണ്ട്. വീടുകളിൽ കുഞ്ഞുങ്ങളെ ഈ പുസ്തകം വായിക്കാൻ എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ കർമ്മന്മാർ പറയും, നിനക്ക് വേറെ ഒന്നും വായിക്കാൻ കിട്ടിയില്ലേ, അത് മാത്രമേ വായിക്കാറുള്ളോ എന്ന് ചോദിക്കുന്ന ഒരനുഭവത്തിലേക്ക് പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഈ പുസ്തകത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തികച്ചും വികാരഭരിതമായ ഒരു പ്രേമകാവ്യം എന്ന് വേണേ പറയാം. കാനനത്തില് വേട്ടയാടാൻ പോകുന്ന ശലോമോൻ രാജാവ് കണ്ടുമുട്ടിയ അതീവ സുന്ദരിയായ റിഡിയ പെൺകുട്ടിയുമായുള്ള പ്രണയമാണ് ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. വികാര തീവ്രത നിറഞ്ഞ വിശ്ലേഷങ്ങൾ, ഇതിൻ്റെ ശൃംഗാരരസം, സഭ്യത എല്ലാം പരിധിക്കപ്പുറത്ത് ചെന്നിരിക്കുന്നതാണ് നമുക്കറിയാം. അതിനാൽ യഹൂദ പശ്ചാത്തലത്തിൽ യഹൂദ മതനേതാക്കന്മാർ ഇതിനെ സമീപിച്ചത് സ്ട്രിക്ട്ലി ഫോർ അഡൽട്ട് ഓൺലി എന്നായിരുന്നു. അത് എന്നാൽ അതിന് പിന്നീട് യഹൂദ മതത്തിലെ ദാർശനീയ റാബിമാർ ഉദയം ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഇതൊരു പ്രണയകാവ്യമായി മാത്രം തള്ളിക്കളയുവാനായിട്ട് പറ്റത്തില്ല. അവർ പറഞ്ഞു, ഇത് യാഹുവയും ഇസ്രായേലും തമ്മിലുള്ളതായ അഭേദ്യമായ ഒരു ബന്ധമാണ് ഇതിനകത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ BC 1st century ജാമ്യ കൗൺസിലിൽ പഴയ നിയമത്തിലെ ഏതെല്ലാം പുസ്തകങ്ങൾ കൂട്ടിച്ചേർക്കണം എന്ന ഒരു ചിന്ത കടന്നു വരികയും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇതായിരുന്നു, ഉത്തമഗീതം വേദപുസ്തകത്തില് പഴയ നിയമത്തില് ചേർക്കണോ വേണ്ടായോ എന്നുള്ളതായിരുന്നു അവരുടെ ചിന്താ വിഷയം. ഒടുവിൽ അവർ ചേർക്കുവാനായിട്ട് തീരുമാനിച്ചു. എന്നിട്ട് അവര് ഇങ്ങനെ മിനിറ്റ്സിനകത്ത് എഴുതി വെച്ചു, ഇനിയും ഇതിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യരുത്. അവര് ഇങ്ങനെ എഴുതി, ഫോർ ഓൾ റൈറ്റിംഗ്സ് ആർ ഹോളി ബട്ട് സോങ് ഓഫ് സോങ്സ് ഇസ് ഹോളി ഓഫ് ഹോളീസ്. എല്ലാ പുസ്തകങ്ങളും തിരുവെഴുത്തുകളും വിശുദ്ധമാണ്, എന്നാൽ ഉത്തമഗീതം അതിവിശുദ്ധം എന്നവര് മിനിറ്റ്സിനകത്ത് എഴുതി വെച്ചു. അതോടുകൂടി ചർച്ചകളൊക്കെയും അവസാനിക്കുകയായിട്ട് തീർന്നു. പഴയ പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് പിന്നീട് വന്നപ്പോൾ പഴയ നിയമ കാലത്തെ റാബിമാരുടെ തീരുമാനത്തിൽ നിന്നും ഒരു പടി കൂടെ അവരെ മുമ്പോട്ട് പോയിട്ട് പറഞ്ഞു, ഇത് യഹോവയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെക്കാൾ ക്രിസ്തു തൻ്റെ മണവാട്ടിയുമായ സഭയുമായുള്ള ബന്ധത്തിൻ്റെ മുൻകുറിയാണ് എന്ന പിതാക്കന്മാര് ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തി. മണവാളിന് വേണ്ടി മണവാട്ടി കാത്തിരിക്കുന്ന അഗാധമായ ബന്ധത്തിൻ്റെ പൂർണ്ണതയാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത് എന്നവരെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു. ഉത്തമഗീതം 5:9 നാം വായിച്ചു, സ്ത്രീകളിൽ അതിസുന്ദരിയായുള്ളവേ, നിന്റെ പ്രിയന മറ്റ് പ്രിയന്മാരെക്കാൾ എന്ത് വിശേഷതയുള്ളു. നീ ഇങ്ങനെ ഞങ്ങളോട് ആണിയിടേണ്ടതുണ്ടോ, നിന്റെ പ്രിയന മറ്റ് പ്രിയന്മാരെക്കാൾ എന്ത് വിശേഷതയുള്ളു. നമുക്ക് നമ്മുടെ ശിരസ ദൈവസ്ഥാനത്തിൽ നമിക്കാം, പ്രാർത്ഥിക്കാം. ക്രിസ്തു യേശുവിൽ കൂടെ ഞങ്ങളെ ദിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ദൈവമേ, നിന്റെ മക്കളാകുന്ന അടിയങ്ങൾക്ക് ഈ മധ്യാഹ്നത്തോടടുക്കുന്ന ഈ സമയത്ത് ഈ പരിശുദ്ധാലയത്തിൻ്റെ തണലില് നിന്റെ പാദപീഠത്തില് ചേർന്നിരുന്നു കൊണ്ട് തിരുമുഖത്തേക്ക് നോക്കുവാൻ
ദൈവമേ തന്ന കൃപയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും ഞങ്ങളെ നീ അവിടുത്തെ കരങ്ങളിൽ വഹിക്കുന്ന ആ കൃപയ്ക്കായി നന്ദിയോടെ ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തു. എൻ്റെ കർത്താവേ, അവിടുത്തെ ശ്രേഷ്ഠാചാര്യന്മാരോടൊത്ത് ഞങ്ങൾ ചേർന്നിരുന്നു നിന്നെ സ്തുതിക്കുവാൻ, നിന്റെ വചനം കേൾക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാൻ. കർത്താവേ, നീ തരുന്നതായ ഓരോ അവസരത്തിനായും ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. വചനം അവിടുത്തേതാണല്ലോ കർത്താവേ, കേൾക്കുന്ന മക്കളും നിന്റെ മക്കളോട് സംസാരിക്കുന്ന അടിയനും അവിടുത്തെ തന്നെ. സ്വർഗത്തിലെ ദൂതൻ നിന്റെ മക്കൾക്ക് പകർന്നു കൊടുക്കുവാൻ അടിയന്റെ നാവിൽ കൂടെ നിന്റെ മക്കളോട് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന മക്കളുടെ ഹൃദയത്തെ നീ അവിടുന്ന് ഒരുക്കുമാറാകണം. ഞങ്ങളേറെ കുറവുള്ളവരകത്താകും. നീ ഞങ്ങളെ മേൽ കനിയുമ്പോൾ, നിന്റെ ആണിപ്പഴുതുള്ള കരം ഞങ്ങളുടെ മേൽ നീട്ടുമ്പോൾ ഞങ്ങളേറെ ശക്തിയുള്ളവരായി നിനക്ക് വേണ്ടി ജീവിപ്പാൻ, നിന്റെ കൃപയിൽ നിറഞ്ഞു നിൽപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണം. കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളെയും അവിടുത്തെ കരങ്ങളിലേക്ക് തരുന്നു. കുടുംബമായി നീ അനുഗ്രഹിക്കണം. അധ്വാനിക്കുന്ന കരങ്ങൾക്ക് ബലം കൊടുക്കണം. ദൈവമേ, ദാനമായി നൽകിയ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണം. നിന്റെ മക്കളായിരിക്കുന്ന ഓരോ ഇടങ്ങളിലും അവിടുത്തെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ അടിയങ്ങളോട് കൂടെ ആയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട വലിയ കൃപയ്ക്കായി സ്തോത്രം. യേശു തമ്പുരാന്റെ പുനനാമത്തിൽ താഴ്മയായി യാചിക്കുന്നു. കൃപയോടെ കേട്ട് ഉത്തരമരുളുമാറാകണമേ. പ്രിയ ദൈവമക്കളെ, കാട്ടിൽ വേട്ടയ്ക്കായി കടന്നു പോകുന്ന ശലോമോൻ രാജാവ് വനത്തിൽ വച്ച്, ശലോമോന്റെ ഉത്തമഗീതം 1:5 വാക്യത്തിൽ നാം വായിക്കുന്നു, കറുത്തവളായ അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അവൻ കണ്ടുമുട്ടും. അവളിൽ ആകൃഷ്ടനായ ശലോമോൻ രാജാവ് അവളോട് പറയുന്നു, നിന്നെ എൻ്റെ പട്ടമഹർഷിയായി ഞാൻ സ്വീകരിക്കുവാനൊരുങ്ങുന്നു, നീ എന്നോട് കൂടെ പോരണം. ഈ സ്ത്രീ പറഞ്ഞു, ഇല്ലില്ല, ഞാനില്ല, എനിക്കൊരു മണവാളനുണ്ട്, അവനെ കാത്ത് ഞാനിരിക്കുന്നു, കാനനം വിട്ട് ഞാനില്ല എന്ന് അവൾ ശലോമോനോട് പറയും. ശലോമോൻ അകദുഃഖിതനായി തൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുന്ന ശലോമോൻ രാജാവ് സകല സൗകര്യങ്ങളും സകല സുഖ ജീവിതത്തിലും അതിമറന്ന് ജീവിച്ച രാജാവ് അവന്റെ ജീവിതത്തിന്റെ ഉള്ളറയില് എന്തോ അസ്വസ്ഥത കടന്നുകൂടി ഉറക്കമില്ലാത്ത രാത്രികൾ കഴിച്ചു കൂട്ടിയപ്പോൾ ശലോമോൻ രാജാവിനോട് തന്റെ വൃദ്ധന്മാര് ചോദിച്ചു, രാജാവേ, എന്താണ് അങ്ങ് അസ്വസ്ഥനായിരിക്കുന്നത്? രാജാവ് പറഞ്ഞു, ഇതാ, കാനനത്തിൽ ഞാനൊരു സ്ത്രീയെ കണ്ടുമുട്ടി, അവളെ എന്റെ പട്ടമഹർഷിയാക്കുവാൻ ആഗ്രഹിച്ചു, അവൾ സമ്മതിക്കുന്നില്ല. അവര് പറഞ്ഞു, എങ്കിൽ രാജാവേ, ഞങ്ങൾ ചെന്ന് അവളെ വിളിച്ചു കൊണ്ടുവരാം. അവര് പോയിട്ട് ഈ സ്ത്രീയുമായി സംഭാഷണം നടത്തുകയാണ്. രാജാവിന്റെ പ്രഭാവത്തെക്കുറിച്ച്, രാജാവിന്റെ ധനത്തെക്കുറിച്ച്, രാജാവിന്റെ സൗന്ദര്യത്തെക്കുറിച്ച്, രാജാവിന്റെ എല്ലാമാകുന്ന അവന്റെ ജീവിത പ്രൗഢിയെക്കുറിച്ചൊക്കെയും അവര് അവളോട് വിശദീകരിച്ചു കൊടുക്കുകയും ഇതെല്ലാം കേട്ടിരുന്നൊരു അവസാനം ഈ സുന്ദരിയായ പെൺകുട്ടി രാജാവ് അയച്ചതായ ഭൃത്യന്മാരോട് പറഞ്ഞു, ഇല്ലില്ല, ഞാനില്ല, കാനനം വിട്ട് ഞാനില്ല. അവളൊരിക്കലും ആ ഭൃത്യന്മാരോടുകൂടെ പോകുവാൻ ആഗ്രഹിക്കാതെ വന്നപ്പോൾ അവരും മടങ്ങി വന്ന് രാജാവിനോട് പറഞ്ഞു, രാജാവേ, അത് സാധ്യമല്ല, അവൾ വരുന്നില്ല, അവൾ മറ്റൊരു പുരുഷന് വേണ്ടി കാത്തിരിക്കുകയാണ്, അതുകൊണ്ട് അവൾ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതീവ ദുഃഖിതനായിത്തിരുന്ന ശലോമോൻ രാജാവ് തൻ്റെ കൊട്ടാരത്തിലെ നൃത്ത ഗായികമാരെ വിളിക്കുകയും അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി ആ സുന്ദരിയെ കൂട്ടിക്കൊണ്ടുവരണം. അവര് വന്നിട്ട് ഈ സ്ത്രീയുടെ ചുറ്റും നൃത്തം ചെയ്യുകയാണ്. രാജാവിന്റെ സകല പ്രൗഢിയെയും അവര് വിവരിച്ചുകൊണ്ട്, രാജാവിന്റെ സൗന്ദര്യത്തെ വിവരിച്ചുകൊണ്ട്, അവന്റെ സമ്പത്തുകളെ വിവരിച്ചുകൊണ്ട്, അവരുടെ രാജാവിന്റെ സുഖ സൗകര്യങ്ങളെ വിവരിച്ചുകൊണ്ട്
തൻ്റെ ഭാവിയിലെ ഭർത്താവായി തിരഞ്ഞെടുക്കുവാൻ പോകുന്ന, അല്ലെങ്കിൽ തൻ്റെ പട്ടമഹർ രാജാവിൻ്റെ പട്ടമഹർഷിയായി തിരഞ്ഞെടുക്കുവാൻ ഒരുങ്ങുന്ന ഈ സ്ത്രീയെ വിവരിച്ച് പറയും, രാജാവിനെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ ഇവിടെ ഇതൊന്നും കേൾക്കുന്ന മട്ടില്ല. അവസാനം ഈ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്, വിശുദ്ധ വേദപുസ്തകത്തിൽ നാം കാണുന്നു, ഉത്തമഗീതം 5-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ ഇവരിങ്ങനെ രാജാവിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എൻ്റെ പ്രിയനെ കണ്ടെങ്കിൽ ഞാൻ പ്രേമപരവശയായിരിക്കുന്നു എന്ന് അവനോട് അറിയിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആണയിടുന്നു എന്ന് പറഞ്ഞു. യെരൂശലേം പുത്രിമാര് ഞെട്ടിപ്പോയി. തങ്ങൾ ഇതുവരെയും വിവരിച്ചിരുന്ന, തങ്ങൾ ഇതുവരെയും ആരെക്കുറിച്ച് പ്രശംസിച്ചു കൊണ്ടിരുന്നുവോ, ആ രാജാവിനേക്കാൾ ശ്രേഷ്ഠനായ ഒരുത്തൻ ആരാണ്, ഈ രാജാവിനേക്കാൾ പ്രഗത്ഭനായ വ്യക്തി ആരാണ്, ഈ രാജാവിനേക്കാൾ ധനികനായ മനുഷ്യൻ ആരാണ്, ഈ രാജാവിനേക്കാൾ സുന്ദരനായ മനുഷ്യൻ ആരാണ്? അതുകൊണ്ട് അവര് ഇവളോട് ഒറ്റ വാക്കിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിന്റെ പ്രിയന ഇതിലേറെ എന്ത് വിശേഷതയുണ്ട്? ഞങ്ങൾ ഈ വിവരിച്ച സലോമോനേക്കാൾ, ഞങ്ങൾ ഈ വിവരിച്ച സലോമോന്റെ പ്രൗഢിയേക്കാൾ, അവന്റെ സ്ഥാനമാനത്തെക്കാൾ, അവന്റെ സൗന്ദര്യത്തെക്കാൾ, അവന്റെ ധനത്തെക്കാൾ, അവന്റെ ജ്ഞാനത്തെക്കാൾ കൂടുതലായിട്ട് നീ ആഗ്രഹിക്കുന്ന ഈ പുരുഷൻ അവൻ ആരാണ്, അവൻ എന്താണ് ഇതിനേക്കാൾ സൗന്ദര്യം, അല്ലെങ്കിൽ എന്താണ് വിശേഷത എന്ന് ഈ പട്ടമഹർഷി ആയി തീരുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുവാൻ കടന്നു വന്നതായ രാജകൊട്ടാരത്തിലെ നർത്തകികൾ അവളോട് ചോദിക്കും. പ്രിയമുള്ളവരെ, അവള് അവർക്ക് കൊടുക്കുന്ന 3 മറുപടികളാണ് ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഞാൻ എടുക്കുന്നത്. ഇവര് ഈ വനാന്തരത്തിൽ താമസിച്ചിരുന്ന കറുത്തവളായ അതീവ സുന്ദരിയായ പെൺകുട്ടിയോട് ശലോമോൻ രാജാവിന്റെ പട്ടമഹർഷിയാക്കിയെടുക്കുവാൻ തക്കവണ്ണം രാജകൊട്ടാരത്തിലെ നർത്തകിമാര് വന്ന് അവളെ ശലോമോന്റെ പ്രൗഢിയെ കുറിച്ച് വിവരിച്ചിട്ടും ഇതുമൊന്നും കേൾക്കാതെ താൻ ആർക്കു വേണ്ടി കാത്തിരിക്കുന്നുവോ ആ ഒരു മണവാളനെ ഉള്ളിൽ കണ്ടുകൊണ്ടിരുന്ന ഈ സ്ത്രീയോട് ചോദിച്ചു, അവനെന്താ വിശേഷതയുള്ളത് ഞങ്ങളിൽ പറയുന്ന ഈ ശലോമോനേക്കാൾ? അവള് പറഞ്ഞു, 3 വിശേഷത എൻ്റെ മണവാളനുണ്ട്. 1, വിശുദ്ധ വേദപുസ്തകത്തിൽ നാം കാണുന്ന ഉത്തമഗീതം 2-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, കാട്ട് മരങ്ങളുടെ ഇടയിൽ ഒരു നാരകം പോലെ യൗവനക്കാരുടെ ഇടയിൽ എൻ്റെ പ്രിയനിരിക്കുന്നു, അതിൻ്റെ നിഴലിൽ ഞാൻ അതിമോദത്തോടെ ഇരുന്നു, അതിൻ്റെ പഴം എൻ്റെ രുചിക്ക് മധുരമായിരുന്നു. പ്രിയമുള്ളവരെ, ഈ സ്ത്രീ പറയുന്ന ഒരു ആദ്യത്തെ കാര്യം, എൻ്റെ പ്രിയൻ്റെ 1-ാമത്തെ പ്രത്യേകത ഇതാണ്, കാട്ടുമരങ്ങളുടെ ഇടയിൽ നാരകം പോലെ ഈ യൗവനക്കാരുടെ മധ്യത്തിൽ എൻ്റെ പ്രിയനിരിക്കുന്നു. യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ പറയുന്നത് പോലെ എൻ്റെ പ്രിയൻ വലിയ ധനികനോ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ പ്രഗത്ഭനായ ഒരു വ്യക്തിയായിട്ടോ നിങ്ങൾ കാണണ്ട, പക്ഷേ കാട്ടുമരങ്ങളുടെ ഇടയിൽ ഉള്ള ഒരു നാരകത്തിന് തുല്യമാണ് എൻ്റെ പ്രാണപ്രിയൻ. ഞാൻ ആർക്കു വേണ്ടി കാത്തിരിക്കുന്നുവോ ആ പ്രാണപ്രിയൻ കാട്ടുമരങ്ങളുടെ ഇടയിലുള്ള ഒരു നാരകത്തിന് തുല്യമാണ്. കാട്ടുമരങ്ങളുടെ ഇടയിലുള്ള നാരകത്തിന് എന്താ പ്രസക്തിയുള്ളത്? കാട്ടുമരങ്ങള് പന്തലിച്ചിരിക്കുന്ന വലിയ പടുവൃക്ഷങ്ങളുടെ നടുക്ക് നിൽക്കുന്ന ഒരു ചെറിയ നാരകത്തിന് എന്താ പ്രത്യേകത? പ്രിയമുള്ളവരെ, ഈ സ്ത്രീ പറയുന്ന വാക്കിൽ നിന്നും പടുക്കൂറ്റം മരങ്ങളുടെ നടുക്ക് നിൽക്കുന്നതായ ഏറ്റവും ചെറിയതായ നാരകത്തിന് ഒരു കഴിവും ഒരു സാമർഥ്യവും ഇല്ല എന്നുള്ളതാണോ? ഒരിക്കലുമല്ല. കാട്ടുമരങ്ങൾ എന്ന് പറയുമ്പോൾ പടുവൃക്ഷങ്ങൾ വെട്ടിക്കളയുവാനായിട്ട് കടന്നു വരുന്ന, അല്ലെങ്കിൽ അതിനെ കടന്നു പോകുന്ന ആളുകള് ചവിട്ടി മെതിക്കുന്ന നാരകം, 1, 2, അതിലെ ഏറെ മുള്ളുകളുണ്ട് മനുഷ്യൻ ഇഷ്ടപ്പെടുന്നില്ല. ചെറുവൃക്ഷവും മനുഷ്യൻ ഇഷ്ടപ്പെടാത്തതുമായ ഒരു വൃക്ഷമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചെടിയായിരിക്കാം നാരകം.
പക്ഷേ അതിനൊരു പ്രത്യേകതയുണ്ട്. എന്റെ പ്രിയന്റെ പ്രത്യേകത, അവൻ പടുക്കുറ്റം മരത്തിന്റെ ചുവട്ടിലുള്ളവനെങ്കിലും എന്റെ പ്രിയനെ ചവിട്ടി മെതിക്കുന്നിടത്തോളം അവൻ സുഗന്ധം വമിക്കുന്നവനാണ്. നാരകം ചവിട്ടി മെതിക്കുന്നിടത്തോളം നാരകത്തിന്റെ സുഗന്ധം വമിച്ചുകൊണ്ടിരിക്കും. കടുനീള ആ സുഗന്ധം പരന്നുകൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, ആരാണ് ഇവള് പറയുന്ന ആ പ്രാണപ്രിയൻ? ആ മറ്റാരുമല്ല, കർത്താവായ യേശു ക്രിസ്തു. കാൽവരിയുടെ ഉന്നതത്തിലേക്ക് നാം ഒന്ന് കടന്നു വരികയാണെങ്കിൽ ഈ നാരകത്തിന്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കാൽവരിയുടെ ഉന്നതത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പ്രാണപ്രിയന്റെ, ഈ പടുക്കൂറ്റം വൃക്ഷത്തിന്റെ നടുക്ക് അല്ലെങ്കിൽ ഇടയ്ക്ക് വളരുന്ന നാരകത്തിന്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ബേത്ലഹേമിലെ കല്ലിടാവ് മുതൽ കാൽവറി മലവരെയും ഒന്ന് യാത്ര ചെയ്യുമ്പോൾ, ക്രിസ്തുവിനോടുകൂടെ ഒന്ന് യാത്ര ചെയ്യുമ്പോൾ ഈ നാരകത്തിന്റെ സുഗന്ധം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, തന്റെ ജീവിതത്തിന്റെ ഉടനീളം പ്രതിസന്ധികളുടെ മധ്യത്തിൽ തളർന്നു പോകാതെ സുഗന്ധം വീശിക്കൊണ്ട് സൗന്ദര്യം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് വേദനിപ്പിക്കുന്നവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് കഷ്ടതയുടെ മധ്യത്തിൽ വീർപ്പ് മുട്ടുന്നവർക്ക് ആശ്വാസം പകർന്നുകൊണ്ട് ജീവിതത്തിൽ സകലതും നഷ്ടപ്പെട്ടു എന്ന് ജീവിതത്തിന്റെ നിരാശയുടെ നെല്ലിപ്പലക കണ്ട വ്യക്തികളെ ആശ്വാസത്തിന്റെ പൂങ്കിരണത്തിലേക്ക് കൊണ്ടുവന്നവൻ, കരം പിടിച്ച് പാപത്തിന്റെ അന്ധകാര കുഴിയിൽ നിന്ന് കരകയറ്റിയവൻ. സങ്കീർത്തന 40 അധ്യായത്തിൽ വായിക്കുന്നു, അവൻ നിന്നെ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് വലിച്ചെടുത്ത് അടുത്ത കുഴിയിലേക്ക് ഇടുന്നവനല്ല, ഉറപ്പുള്ള പാറമേൽ നിർത്തിക്കൊണ്ട് നിന്റെ വായിൽ ദൈവത്തിന്റെ സ്തുതിഗീതം തരുന്നവനാണ്. ആ ദൈവത്തിന്റെ സ്തുതിഗീതം മനുഷ്യവർഗത്തിനു വേണ്ടി പകർന്നു